എല്ലാവരും ഹോട്ടലുകളിൽ റൂം എടുക്കുന്നവരാണ്. ഡോറ് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വകാര്യത സുരക്ഷിതമാണെന്നും അവിടെ നടക്കുന്നത് ഒന്നും പുറംലോകം അറിയില്ല എന്നും നമ്മളിൽ ഒരുപാട് പേർ വിശ്വസിക്കുന്നു. എന്നാൽ ഈ അടുത്ത് കോഴിക്കോട് ഒരു ഹോട്ടലിലെ വാഷ്റൂമിൽ ഒളിക്യാമറ വെച്ചതിന് ബംഗാളി സ്വദേശിയെ അറസ്റ്റ് ചെയ്തത് നാം എല്ലാം നെറ്റിലൂടെയാണ് കേട്ടത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരുപാട് നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും മറ്റും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നവദമ്പതിമാരുടെ കിടപ്പട ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിൽ എത്തുന്നതുവരെ ഇന്ന് നാം കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരുപക്ഷെ അറിയുന്നതിനേക്കാൾ കൂടുതൽ അറിയാത്തതും വേറൊരു രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ 100% അത് മിസ്യൂസ് ചെയ്യുന്നു എന്ന് നമ്മൾക്ക് അനുമാനിക്കാം. ഇത്തരത്തിലുള്ള ഒളിക്യാമറകൾ ഒരു റൂമിൽ നിന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഇത്തരത്തിലുള്ള ഒളിക്യാമറകൾ എന്തെല്ലാം തരത്തിൽ ആണ് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത് എന്നിവയെക്കുറിച്ച് നമ്മൾക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ടെക്നോപ്രൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് കാലങ്ങളിൽ വലിയ ക്യാമറകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒളിച്ചു വെക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിൽക്കാലങ്ങളിൽ ക്യാമറകൾ ചെറുതായി വന്നു. പെൻ ക്യാമറകൾ, കീ ചെയിൻ ക്യാമറകൾ പോലുള്ള ക്യാമറകളായി. ഇത്തരം ക്യാമറകളുടെ കാലവും കഴിഞ്ഞു. മെമ്മറി കാർഡ് ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യപ്പെടുന്ന ക്യാമറകൾ ഉണ്ടായിരുന്നു. ആ ക്യാമറകളുടെയും കാലം കഴിഞ്ഞു. ഇന്ന് ഇപ്പോൾ ഇതിനെല്ലാം മാറി സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് ഇന്ന് ക്യാമറകൾ നെറ്റ്വർക്ക് ക്യാമറകളും പിൻഹോൾ ക്യാമറകളും ആയി മാറി. എന്താണ് പിൻഹോൾ ക്യാമറ? ഒരു പിന്നിൻ്റെ ഹോളിന് എത്രയാണോ അത് വേണ്ടത്, ആ സൈസ് മതി ഒരു ക്യാമറയ്ക്ക് അവിടെ നിലനിൽക്കാൻ. ഇത്തരത്തിലുള്ള ക്യാമറകളെയാണ് പിൻഹോൾ ക്യാമറകൾ എന്ന് പറയുന്നത്. ഒരുപാട് തരത്തിലുള്ള പിൻഹോൾ ക്യാമറകൾ നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള ക്യാമറകൾ എങ്ങനെ നമ്മൾക്ക് കണ്ടുപിടിക്കാം എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതിൻ്റെ മുന്നേ ഇത്തരത്തിലുള്ള ക്യാമറകൾ ഏതൊക്കെ ടൈപ്പ് ക്യാമറകളാണ് ഉള്ളതെന്ന് നോക്കാം. നമ്മൾ ഒരു ഡ്രസ്സിംഗ് റൂമിലേക്ക് അല്ലെങ്കിൽ ഒരു ഹോട്ടൽ റൂമിലേക്ക് കയറുമ്പോൾ നമുക്ക് സംശയാത്മകമായി കാണുന്ന എന്തും നമ്മൾക്ക് ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് നിരീക്ഷിക്കേണ്ടത് ഇലക്ട്രോണിക് ആയിട്ടുള്ള ഉപകരണങ്ങളാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. ഒരു ഡ്രൈവിംഗ് റൂമിലേക്കോ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ റൂമിലേക്ക് കയറുമ്പോൾ അവിടെയുള്ള ബൾബ് നിങ്ങൾക്ക് പരിശോധിക്കാം. ഇത്തരത്തിലുള്ള ബൾബുകളിൽ ക്യാമറ വെച്ച് വരുന്നുണ്ട്. ബൾബ് ഇല്ലാതെ ബൾബ് ഹോൾഡർ മാത്രമായിട്ടും സ്പൈ ക്യാമറ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചുമരുകളിലും ഭിത്തികളിലുമായി വെച്ചിട്ടുള്ള കലണ്ടറുകൾ, അതേപോലെ ഫ്രെയിമുകൾ എന്നിവ ക്യാമറകളായി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്ലഗുകൾ ക്യാമറകളായിട്ട് വരുന്നുണ്ട്. ഈ ക്യാമറകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല, അത്രയ്ക്കും മൈന്യൂട്ടാണ്. കാരണം ഇതിൻ്റെ ലെൻസ് വരുന്നത് തന്നെ ക്യാമറ പിൻഹോളിൻ്റെ ഉള്ളിലോട്ടായിട്ടാണ്. അതേപോലെ തന്നെ അടുത്തായിട്ട് വരുന്നത് ബോട്ടിലുകളാണ്. വാഷ് ബോട്ടിലുകളിലും അതേപോലെ തന്നെ കോഫി മേക്കറുകൾ, എന്തിനു പറയണം, അധികം നമ്മുടെ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന അഡോളിൽ വരെ ഒളിക്യാമറകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സ്മോക്ക് ഡിറ്റക്ടറിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സെൻസറുകൾ, അതിൻ്റെ ഉള്ളിൽ ക്യാമറ വെച്ച് വരുന്നുണ്ട്. റൂമിൽ ഉപയോഗിച്ചിട്ടുള്ള എയർ കണ്ടീഷൻ്റെ വിൻഡിൻ്റെ സൈഡ് സൈഡിലായിട്ട് വെക്കാൻ പറ്റുന്ന ക്യാമറകൾ ഉണ്ട്. LED TVയുടെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന ക്യാമറകൾ, സെറ്റോ ബോക്സിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന ക്യാമറകൾ, എന്തിന് വൈഫൈ ആയിട്ടുള്ള ചെറിയ ക്യാമറകൾ നമ്മൾക്ക് ആവശ്യാനുസരണം ഏത് ഡിവൈസിൽ വെക്കണമെന്ന് വരെ നമുക്ക് തീരുമാനിക്കാം. ഇത്തരത്തിലുള്ള ക്യാമറകളാണ് ഇന്ന് ഏറെക്കുറെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ക്യാമറകൾ എങ്ങനെയാണ് നമ്മൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുക? ഇത് ഒറിജിനൽ ക്യാമറയാണോ അല്ലേ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ എങ്ങനെ കഴിയാം? നമ്മൾക്ക് സംശയമായ സാഹചര്യത്തിൽ, അതല്ലെങ്കിൽ നമ്മൾക്ക് ഒരു ഡ്രസ്സിംഗ് റൂമിലോട്ടോ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ റൂമിലോട്ടോ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളിലൂടെ നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും നമ്മൾ നിൽക്കുന്ന ഏരിയ സെക്യൂർഡ് ആണോ അല്ലയോ എന്നത്. അത്തരത്തിലുള്ള എന്തെല്ലാം രീതിയിലാണ് നമ്മൾക്ക് ഒളിക്യാമറകൾ ഉണ്ടോ ഇല്ലയോ എന്ന സാന്നിധ്യം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നത് എന്ന് നോക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിൽ ഒരുപക്ഷെ ഹോട്ടൽ മാനേജ്മെൻറ്റിനോ ഹോട്ടലിനോ ഒരുപക്ഷെ പങ്കുണ്ടായിക്കൊള്ളുന്നില്ല. കാരണം അവിടുത്തെ തൊഴിലാളികളാണ് ഇത്തരത്തിലുള്ള മനോഭാവം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ചെറിയ ഹോട്ടലെന്നോ വലിയ ഹോട്ടലെന്നോ ഇത്തരം
ചെയ്തികൾക്ക് അടിസ്ഥാനമാക്കേണ്ടതില്ല. നമ്മൾ ഒരു ട്രയലിംഗ് റൂമിലോട്ടോ ഒരു ഹോട്ടൽ റൂമിലോട്ടോ കടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് സംശയാത്മകമായ രീതിയിൽ എന്തെങ്കിലും അവിടെ തോന്നിക്കഴിഞ്ഞാൽ പ്രൈമറി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവിടെയുള്ള എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യുക, നമ്മുടെ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത ശേഷം നമുക്ക് സംശയമുള്ള ഏരിയകൾ നമ്മുടെ മൊബൈൽ ഫോണിലെ ക്യാമറയിലൂടെ നോക്കുക. ഒരുവിധം എല്ലാ സ്പൈ ക്യാമറകൾക്കും ഇൻഫ്രാറെഡ് ലൈറ്റ് ഉണ്ടായിരിക്കും. ഈ ഇൻഫ്രാറെഡ് ലൈറ്റ് നമ്മുടെ മൊബൈൽ ഫ്ലാഷുകളിൽ പതിനോടുകൂടി അത് ഒരു ലൈറ്റായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് നമ്മുടെ ടി വിയുടെ റിമോട്ട് നമ്മുടെ മൊബൈൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ ലൈറ്റ് കാണാം. നമ്മുടെ നഗ്നനേത്രങ്ങളും കൊണ്ട് ഒരുപക്ഷെ അത് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ എന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഇത്തരം ക്യാമറകൾ ഈ ഇൻഫ്രാറെഡിൻ്റെക്കാൾ ഉപരി ടെക്നോളജിയിലേക്ക് കടന്നു കഴിഞ്ഞു. അതിന് ഇൻഫ്രാറെഡ് പോലുള്ള ലൈറ്റുകളുടെ ആവശ്യം തന്നെ ഇല്ലാത്ത രീതിയിൽ നൈറ്റ് വിഷൻ പോലും ഒപ്പിയെടുക്കാവുന്ന ക്യാമറകൾ വന്നു. ഇത്തരത്തിലുള്ള ക്യാമറകൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസാണ്. എന്നാലും ഒരു പരിധിവരെ നമുക്ക് ഡിക്റ്റേറ്റർ അപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. എന്താണ് ഡിക്റ്റേറ്റർ അപ്ലിക്കേഷൻ? ഡിക്റ്റേറ്റർ അപ്ലിക്കേഷനിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ് അവിടെ കണ്ടുപിടിക്കുന്നത്. അതായത് ഏതൊരു ഇലക്ട്രിക് ഡിവൈസുകൾ വർക്ക് ചെയ്യുന്ന സമയത്തും അതിൽ നിന്ന് ഒരു വൈദ്യുത കാന്തിക പ്രേരണം ഉണ്ടാകും. ഇതിനെ അടിസ്ഥാനമാക്കി നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മൊബൈൽ ഫോണിൽ ഡിക്റ്റേറ്റർ ഓണാക്കും. ഡിക്റ്റേറ്റർ ഓണാക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ ഫോൺ ഓരോ ഏരിയ, നമുക്ക് സംശയം തോന്നുന്ന ഓരോ ഏരിയകളിലും നമ്മൾ ഫോൺ കൊണ്ട് സ്കാൻ ചെയ്യുന്നു. ഇങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ഉദാഹരണത്തിന് ഒരു ഫ്രെയിമിന്റെ മുകളിൽ കൊണ്ടുപോയി പോയി നമ്മൾ സ്കാൻ ചെയ്യുന്നു. അവിടെ ഒരു ഡിക്റ്റേറ്ററും കാണിക്കുകയാണെങ്കിൽ അവിടെ എന്തോ ഒരു ഇലക്ട്രിക് ഡിവൈസ് ഉണ്ട്, അത് നമുക്ക് വ്യക്തമാക്കാം. പക്ഷേ എന്നാലും ഇതിന്റെ ഉപയോഗം നമ്മൾക്ക് വളരെ ലിമിറ്റഡ് ആണ്. ഉദാഹരണത്തിന് ഒരു ടി വിയുടെ ഉള്ളിലോ ഒരു സെറ്റോ ബോക്സിന്റെ ഉള്ളിലോ ആണ് ക്യാമറ ഒളിപ്പിച്ചിട്ടിട്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും ആ ടി വി വർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ സെറ്റോ ബോക്സ് വർക്ക് ചെയ്യുന്ന സമയത്തോ അവിടെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊരു ക്യാമറ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണോ അതോ ഒരു ക്യാമറയുടെ വർക്കിംഗ് ആയിട്ടുള്ളതാണോ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറൊരു മാർഗം ഉപയോഗിക്കാം, നെറ്റ്വർക്ക് സ്കാനിങ്. ഇപ്പോൾ ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ ട്രെയിനിങ് റൂമിലോ ഒരു ഹിഡൻ വൈഫൈ അല്ലെങ്കിൽ ഒരു ഹിഡൻ സ്പൈ ക്യാമറ ഉണ്ടെങ്കിൽ അത് അവിടുത്തെ ഒരു നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ നെറ്റ്വർക്ക് വഴിയായിരിക്കും അതിൻ്റെ ഡാറ്റ കൈമാറ്റം ചെയ്യുന്നത്. ഇങ്ങനെ നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ അത് അവിടുത്തെ വൈഫൈ തന്നെ ആയിരിക്കും അധികം ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾക്കറിയാം നമ്മൾ ഏതൊരു വലിയ സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാലും അവിടുത്തെ വൈഫൈ അവിടുത്തെ കസ്റ്റമേഴ്സിന് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഹോട്ടലിലെ വൈഫൈ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ നെറ്റ്വർക്ക് സ്കാനർ പോലുള്ള അപ്ലിക്കേഷൻ നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ വൈഫൈ ഡിവൈസുമായിട്ട് ഏതെല്ലാം ഡിവൈസുകളാണ് കണക്ട് ചെയ്തിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് നോക്കാൻ കഴിയും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ അതിൽ ഉപയോഗിച്ചിട്ടിരിക്കുന്ന അതിൽ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മൊബൈൽ സ്പൈ ആയിട്ടുള്ള, മൊബൈൽ എന്ന് ഉദ്ദേശിച്ചത് സ്പൈ ആയിട്ടുള്ള ക്യാമറകളുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാം. ഇത്തരം രീതികളാണ് നമ്മൾ പ്രൈമറി ആയിട്ട് ഫസ്റ്റ് നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമറകൾ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് സംശയം ഉള്ള ഏരിയകൾ ഒരു തുണി കൊണ്ട് കവർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ ആ പേസ്റ്റ് ഉപരിതലത്തിൽ തേക്കുക. പേസ്റ്റ് ഉപരിതലത്തിൽ തേച്ച് കഴിഞ്ഞാൽ ഏത് റെക്കോർഡാണെങ്കിലും ശരി അതിന്റെ ഔട്ട്കം വരുന്നത് ക്ലിയർ ഇല്ലാതെയായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അറിയാതെ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ റെക്കോർഡ് ഒരു പക്ഷേ ഒരു ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ കാണുവാനോ കാര്യങ്ങൾക്കോ കഴിയില്ല. ഇത്തരം രീതികളിലൂടെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് റെക്കോർഡിങ്ങും അതുപോലെ തന്നെ ഇത്തരം നമ്മുടെ അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന വീഡിയോസും കാര്യങ്ങളും നമുക്ക് തടയപ്പെടാൻ കഴിയും. എന്തിന് അധികം പറയണം, ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത പോലുമായിട്ടുള്ള ചെറിയ സ്ക്രൂ വരെ ഇന്ന് പിൻഹോൾ ക്യാമറകളായിട്ട് വരുന്നുണ്ട്. ചെറിയ സ്ക്രൂ പോലെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സാധാരണ സ്ക്രൂ ആണെന്ന് നമ്മൾ പറയുള്ളൂ, അത്തരത്തിലുള്ള ക്യാമറകൾ വരെ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള ക്യാമറകളും എല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ജാഗ്രതയായിരിക്കാം. അതിൻ്റെ അർത്ഥം എല്ലാ ഹോട്ടലുകളും ഇങ്ങനെയാണെന്നല്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഹോട്ടലുകളല്ല നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്, അവിടെയുള്ള തൊഴിലാളികളും അവരെ മനോഭാവവുമാണ് ഇത്തരത്തിലുള്ള ഓരോ വേണ്ട ചെയ്തികൾക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും നമ്മളൊരു ഹോട്ടൽ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് റൂമിൽ പോയി കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത്ര കാര്യങ്ങൾ സെർച്ച് ചെയ്യണമല്ലോ, നോക്കണമല്ലോ, കണ്ടുപിടിക്കണം എന്നുള്ളത്. അതല്ല അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ
ജാഗ്രതയായിരിക്കുക. നമ്മുടെ ടെക്നോളജി വളരുന്നതിൻ്റെ അപ്പുറം നമ്മൾ ആ ടെക്നോളജിയുടെ രണ്ട് വശങ്ങൾ, ഒരു നല്ല വശം ഉണ്ടെങ്കിൽ എന്തിനും ഒരു ചീത്ത വശം ഉണ്ടായിരിക്കും. ആ ചീത്ത വശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അത് അറിയണമെന്നുണ്ടെങ്കിൽ ടെക്നോളജിയുടെ നല്ല വശങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇത്തരത്തിലുള്ള ക്യാമറകൾ ഒരു നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇറക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ മറുവശം അത് ഉപയോഗിക്കുന്നത് മറ്റു ചില മിസ്യൂസുകൾക്കായിരിക്കും. അപ്പോൾ നമ്മൾക്ക് അറിവ് ആദ്യം ഉണ്ടാക്കുക. അറിവ് ഉണ്ടാക്കിയ ശേഷം ഇത്തരത്തിലുള്ള ഓരോ വിഷയങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുക. ഇത്തരത്തിലുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പരിഭ്രാന്തരാവേണ്ടതില്ല. അടുത്തുള്ള പോലീസ് അധികാരികളെ അറിയിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് സെക്യൂർ ആവുക. നിങ്ങൾക്കറിയാം, നമ്മുടെ ഒരു വ്യക്തിയുടെ സ്വകാര്യത എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ IPC വരെ ഉള്ളതാണ്. ഇൻ കേസ് അത് ബാധിക്കപ്പെടാതെ വന്നു കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത കേസ് വരെ ആവാനുള്ള നിയമങ്ങൾ അതിൻ്റെ പിറകിലുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതരാവുക. അറിയാത്ത കാര്യങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകളിലും ഇൻഫർമേഷൻ ആയിട്ടുള്ള വീഡിയോകളിലും കാണുക, അറിയപ്പെടുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നമസ്കാരം.